ഹായ് എവ്രിവൺ, വെൽക്കം ടു തൃശ്ശൂർ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുഖക്കുരു മാറാൻ പറ്റിയ ഒരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ മുഖക്കുരു എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഓയിലി സ്കിൻ അവർക്ക് കൂടുതലായിരിക്കും. അപ്പൊ അതൊക്കെ മാറാനായിട്ട് ഒരു അടിപൊളി ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലൊക്കെ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് ഫസ്റ്റ് വൺ ആലോവേര ജെല്ലാണ്. ആലോവേര ജെല്ല് നമുക്കറിയാം നമ്മളുടെ ഫേസിലുള്ള കറുത്ത പാടുകളൊക്കെ പോകാനായിട്ടൊക്കെ ആണെങ്കിലും നമ്മളുടെ സ്കിൻ നല്ല മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനാണെങ്കിലൊക്കെ വളരെയധികം നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ഹെയർ കെയറിനാണെങ്കിലും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മളുടെ സ്കിന്നിലുള്ള ഡെഡ് സ്കിന്നിനെയൊക്കെ റിമൂവ് ചെയ്യാനും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബഞ്ചാറാസിൻ്റെ ആലോവേര ജെല്ലാണ്. നിങ്ങളുടെ കയ്യിൽ നാച്ചുറലായിട്ടുള്ള ആലോവേര ജെല്ലുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു ഹാഫ് ആലോവേര ജെല്ലെടുക്കുക, ഹാഫ് സ്പൂൺ ആലോവേര ജെല്ലെടുക്കുക. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ലെമൺ ജ്യൂസാണ്. നമ്മൾക്കറിയാം നമ്മളുടെ സ്കിൻ നാച്ചുറലായിട്ട് ലൈറ്റൻ ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ലെമൺ. ഇതിൽ സിട്രിക് ആസിഡൊക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ സ്കിൻ നാച്ചുറലായിട്ട് നന്നായിട്ട് ബ്രൈറ്റൻ ആവാനായിട്ട് ഇത് സഹായിക്കും. പിന്നെ നമ്മളുടെ സ്കിന്നിലുള്ള പോൾസൊക്കെ ഓപ്പൺ ആക്കി നമ്മളുടെ ഡെഡ് സ്കിന്നിനെയൊക്കെ റിമൂവ് ചെയ്യാനും ഇത് വളരെയധികം സഹായിക്കും. അപ്പോൾ 2 ഡ്രോപ്സ് ലെമൺ ജ്യൂസ് ചേർക്കുക. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ തേനാണ്. തേൻ നമുക്കറിയാം നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇതിൽ വൈറ്റമിൻ ബിയും സിയും പൊട്ടാസ്യം അയണൊക്കെ ഒത്തിരി അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒത്തിരി ആൻറ്റി ഓക്സിഡൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ ഫേസിലുണ്ടാകുന്ന റിങ്കിൾസിനെയൊക്കെ റെഡ്യൂസ് ചെയ്യാനും പിമ്പിൾസൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി ലാസ്റ്റ് ആഡ് ചെയ്യാൻ പോണ ഇൻഗ്രീഡിയൻറ്റ് ടർമറിക് പൗഡറാണ്, അതായത് മഞ്ഞൾപ്പൊടി. നമ്മൾക്കറിയാം നമ്മൾ പണ്ട് കാലം മുതൽക്കേ നമ്മൾക്ക് വെളുക്കാൻ വേണ്ടി നമ്മൾ തേൽക്കുന്നത് മഞ്ഞൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നന്നായിട്ട് നാച്ചുറലായിട്ട് നമ്മളുടെ സ്കിൻ ലൈറ്റൻ ആവാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്ന് തന്നെ മഞ്ഞൾ. അപ്പോൾ ഇതിലൊത്തിരി ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റിബയോട്ടിക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സ്കിൻ നാച്ചുറലായിട്ട് ഗ്ലോയിങ് ആവാനും പിന്നെ നമ്മളുടെ ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്ത് ന്യൂ സെൽസ് റീപ്ലേസ് ചെയ്യാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമ്മൾ നല്ല യങ് ആയിട്ടിരിക്കാനും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ പറഞ്ഞ എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മളുടെ മുഖക്കുരുവിനെ പ്രിവെൻറ്റ് ചെയ്യാനും റെഡ്യൂസ് ചെയ്യാനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഫേസിൽ മുഖക്കുരു എവിടെയാണോ അവിടെ ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുക്കുക. അപ്പോൾ കൂടുതലായിട്ട് ചിലവരിൽ നെറ്റിയിലൊക്കെ കൂടുതലായിട്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവിടേക്കും ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫേസ് നോർമൽ സ്കിൻ ആയതുകൊണ്ട് അധികം മുഖക്കുരു ഇല്ല. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നൈറ്റിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ എഫക്റ്റീവ് എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നൈറ്റിൽ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് വരുന്നവരെ ടേക്ക് കെയർ.